എയർ പ്ലാന്റ് എന്ന് പറയുന്നില്ല, എയർ പ്ലാന്റ്. ഇത് പ്ലാന്റ് ആണോ? എയർ പ്ലാന്റ് എന്ന് പറയും വെള്ളം നനയ്ക്കുമ്പോ പച്ച കളറാവും. എയർ പ്ലാന്റ് ഇത് വെള്ളം മാത്രം മതി. ഞാൻ ആദ്യമായിട്ടാണ് എയർ പ്ലാന്റ്. ഇത് വെള്ളം നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ പച്ച കളറാവും. അപ്പൊ അതിന് റേറ്റ് എത്രയാ? അതിന് ഇപ്പൊ ചെറുതല്ല, അത് 50 രൂപയുള്ളൂ. 50 രൂപ. ഞാൻ ആദ്യമായിട്ടുണ്ട് ഈ പ്ലാന്റ് കാണുന്നത്. നല്ല നമ്മള് വീട്ടിലൊക്കെ തൂക്കിടുമ്പോഴേ നല്ല ഇത് റബ്ബർ ഷീറ്റ്, റബ്ബറിന്റെ ചിരട്ടയല്ലേ ഇത്. അതിലിങ്ങനെ വെച്ചിട്ട് നമ്മൾ വെള്ളം നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല പച്ച കളറാവും. ഇത് വെറൈറ്റി ഒരു ചെടിയാണ്.